ഹായ് ഹലോ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതേണ്ട ഇതിനാവശ്യത്തിന് ഞാൻ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമുക്ക് കളഞ്ഞെടുക്കാവേ. തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. കട്ട് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ കട്ട് ചെയ്യുന്നത് നമുക്ക് ഒത്തിരി കട്ടി കുറയാൻ പറ്റത്തില്ല. അപ്പോൾ ചെറുതായിട്ട് ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടി. ഇതുപോലെ നമുക്കെല്ലാം കട്ട് ചെയ്തിട്ടെടുക്കാവേ. അപ്പോൾ ഇതേണ്ട എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിൻ്റെ ആവശ്യത്തിനൊരു മാവ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ വേണ്ട 1 കപ്പ് കടല മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാവേ. ഒത്തിരി വെള്ളം ആകാൻ പാടില്ല. നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചെടുക്കണം കുറുക്കി. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതി വേണം നമ്മുടെ മാവിരിക്കാൻ വേണ്ടി. ഒത്തിരി വെള്ളം ആകാൻ പാടില്ല. ഇനി നമുക്കിത് മാറ്റി വെക്കാവേ. അപ്പോൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഞാൻ വേണ്ട എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് നമ്മുടെ കിഴങ്ങിങ്ങനെ മാവിൻ്റെ അകത്ത് മുക്കി പൊരിച്ചെടുക്കാവേ. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. തീ കൂട്ടി വെച്ച് വേണം കേട്ടോ, എന്നാലേ ഉള്ളത് പൊന്തി വരത്തുള്ളൂ. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആകട്ടെ. അപ്പോൾ ഇതേണ്ട നമ്മുടെ കിഴങ്ങ് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഒരു കിഴങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചായയുടെ കൂടത്തെ നമുക്ക് കുടിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. ഈസി സ്നാക്സാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാവേ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവേ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അതും നമുക്ക് കോരി മാറ്റാവേ. അപ്പം നമ്മുടെ കിഴങ്ങ് വെച്ചിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.